ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ടു ലിജോസ് വ്ലോഗ്. അപ്പോൾ ഇന്ന് നമ്മളൊരു ചെറിയ ഫിഷിംഗ് വീഡിയോ ആയിട്ടാണ് വന്നേക്കണേ. നമ്മളിപ്പോൾ പെരിയാറിലാണ് ഇന്ന് ഫിഷിംഗ് നടത്തുന്നത്. അപ്പോൾ നമുക്കൊന്ന് കാണാം. ഇതാണ് നമ്മുടെ തീറ്റ ഇന്നത്തെ. നമ്മൾ തിരിയോക്ക, പിന്നെ ബിസ്ക്കറ്റ്, മൈദ ഇതെല്ലാം കൂട്ടി നല്ല കുഴച്ച് ഇത്തിരി പൈനാപ്പിൾ എസൻസ് ഒക്കെ ചേർത്ത് അടിപൊളിയായിട്ടാണ് ഉണ്ടാക്കിയേക്കണേ. നമുക്ക് നോക്കാൻ വല്ലതും കിട്ടുമെന്ന്. അപ്പോൾ നമ്മൾ തീറ്റ ഉണ്ടയാക്കിയിട്ട് ഇതാ കുളത്ത് അതിൻ്റെ അകത്ത് കുത്തി വെക്കുകയാണ്. അപ്പം അങ്ങനെ ഓരോ കുളത്ത് കുത്തി വെച്ചിട്ടാണ് നമ്മൾ ചൂണ്ട എറിയണത്. അപ്പോൾ നമുക്ക് തീറ്റയൊന്ന് കാസ്റ്റ് ചെയ്യണ കാണാം. കുഴപ്പമില്ല, അടുത്തിട്ടാൽ മതി. നമ്മൾ തീറ്റ കുറച്ച് അടുത്താണ് ഇടണേ. അപ്പോൾ ഇപ്പം നമുക്ക് ചെറിയൊരു അടി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളത് വലിച്ചു നോക്കാണ്. ഉടക്കിയേക്കാണോ എന്നറിയില്ല, എന്തായാലും നോക്കാം. പൊന്റ് വരണ്ട് പതുക്കെ അടുത്ത് വരണ്ട്. ചെറിയൊരു കുഴിത്തി എന്ന് പറയുന്ന മീനാണ്. കുളത്തിൽ നിന്ന് വിട്ടു. ഭാഗ്യമുണ്ട് എന്തായാലും. നമ്മളത് കരയ്ക്ക് വന്നിട്ടാണ് വിട്ടത്. നമ്മൾ ചൂണ്ട വെച്ചിട്ട് ഡ്രാഗ് ഒന്ന് ചെറുതായിട്ട് ലൂസ് ചെയ്തിടും. നല്ല വലിയ മീനൊക്കെ അടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിടിച്ചു വലിച്ച് ചൂണ്ട എടുത്തുകൊണ്ട് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് ഇടയ്ക്കൊക്കെ വലിയ മീൻ അടിക്കാറുണ്ട്, പക്ഷേ അടിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ പണി കിട്ടാറുണ്ട്. അപ്പോൾ അതാണ് നമ്മളെല്ലാം സെറ്റ് ചെയ്ത് റെഡിയാക്കി വെക്കണം. ചൂണ്ടയുടെ മുകളിലൊക്കെ നമ്മൾ മണിയൊക്കെ വെച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഹായ് ഫ്രണ്ട്സ്, 2 മീൻ ഒപ്പം അടിച്ചേക്കാണ്. കൊഴുത്തി ഒരെണ്ണം കിട്ടി. ഇങ്ങോട്ട് പൊക്കി കൊണ്ടുവരേ, ഇങ്ങോട്ട് കൊണ്ടുവരേ. അടിപൊളി. നല്ല സെറ്റപ്പ് കുഴുത്തി എന്ന് പറയുന്ന മീനാണ് കിട്ടിയേക്കണേ. നല്ല ഹുക്ക ഉണ്ടല്ലേ. ഒറ്റ ഹുക്ക കയറിയിട്ടുള്ളൂ, പക്ഷെ നല്ല അടിപൊളിയായിട്ടാണ് കിടക്കണേ. സാധനമില്ലെന്ന് തോന്നി. മീനെ കുളത്തിന്ന് ഊരിയെടുത്തു. അതിനെ വലയിലാക്കാണ്. അതാ നമ്മുടെ അടുത്ത് കിട്ടി. നല്ല കുഴുത്തിയാണ്. നല്ല ഹുക്കാണ് ഇത്. നല്ല ഹുക്കാണ് ഇത്. മോളിക്കൂടെയാണ് ഇതായേക്കണേ. ഇന്നത്തെ തീറ്റയൊക്കെ ഏകദേശം തീർന്നു. അപ്പം നമുക്ക് കിട്ടിയേക്കണ മീൻ ഇതാണ്. കുഴപ്പമുണ്ടായില്ല. അത്യാവശ്യം നല്ല ഫിഷിംഗ് ആയിരുന്നു ഇന്നത്തെ. അപ്പോൾ താങ്ക് യു ഫോർ വാച്ചിങ്. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.